ഹായ്, ഞാൻ നിൽക്കുന്നത് പരിചയപ്പെടുന്ന കണ്ണൂരിലൊരു കിടിലൻ നെയ്ച്ചോറ് ബീഫ് കോമ്പിനേഷനാണ്. അതുപോലത്തെ ചിക്കൻ ഡ്രൈ ഫ്രൈയുമാണ്. ഇത് നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ഓപ്പോസിറ്റുള്ള രംഗൂൺ, പഴയ രംഗൂൺ റെസ്റ്റോറൻറ്റ് ഇപ്പം ചിക്കൻ എന്നറിയപ്പെടുന്നു. ഇപ്പം രംഗൂൺ ചിക്കൻ എന്നാണ് പറയുന്നത്. അവിടുത്തെ നെയ്ച്ചോറും ബീഫ് ഫ്രൈയും ചിക്കൻ ഡ്രൈ ഫ്രൈയുമാണ്. ഇവിടുത്തെ ഫുഡ് ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ ഒരു ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻ്റാണിത്. സോ ഇവിടുത്തെ നെയ്ച്ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലും ഫേമസ് ആണ്. സോ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് ഇവിടുത്തെ നെയ്ച്ചോറും ബീഫ് ഫ്രൈയും അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ ഡ്രൈ ഫ്രൈയും ആണ്. നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് ഇത്. ഇവിടുത്തെ ഫുഡ് മിനിമം ഗ്യാരണ്ടിയുള്ള ഫുഡാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. മെയിനായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നവർക്കും വരുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ വൺ ഓഫ് ദി ബെസ്റ്റ് പ്ലേസാണ് നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് ഓപ്പോസിറ്റുള്ള സോ ഇനി ഇവിടെയുള്ളവർ ഫുഡ് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. ഇവിടുത്തെ ചിക്കൻ ഡ്രൈ ഫ്രൈയും കുഴപ്പമില്ല. അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും ഇവിടുത്തെ സൂപ്പറാണ്. അതുപോലെ ഇവിടെ ബിരിയാണി ഐറ്റംസ് ഉണ്ട്, ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. സോ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയൊരു പ്ലേസാണ് ചിക്കൻ